ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അബീസ് വ്ളോഗ്സ്. നമുക്കിന്നിവിടെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും എന്നാൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതുമായ ഒരു മുരിങ്ങയിലക്കറി ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനിവിടെ ഒരു 4-5 വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി അരപ്പരയ്ക്കുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിലിട്ട് അരച്ചാലും മതി. എന്നാൽ ഇങ്ങനെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാമെങ്കിൽ അതിൻ്റെ ആ പച്ചച്ചുവ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് മാറും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർക്കുന്നത്. വെളുത്തുള്ളി വഴന്നു. ഇനി അതിലേക്ക് ഒരു സബോള കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ഞാനിവിടെ കീറി എടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കണം. ഞാൻ ഒരെണ്ണേ ഇട്ടിട്ടുള്ളൂ. ഇനി അതിലേക്ക് ഒരു തണ്ട് കരിയാപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ചെറിയതായിട്ടൊന്ന് വഴറ്റാം. ഇനി അതിലേക്ക് ഞാനിവിടെ ഒരു അരക്കപ്പ് മുരിങ്ങയില, അതിൻ്റെ ഇല മാത്രമായിട്ട് അടത്തിയെടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആരോഗ്യത്തിന് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന നല്ലൊരു ഭക്ഷ്യവസ്തുവാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. അതിനകത്ത് മിനറൽസും വൈറ്റമിൻസും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മുരിങ്ങയില ഒന്ന് വഴന്ന് കിട്ടിയേച്ചാൽ മതി, അടച്ചു വെച്ച് വേവിക്കേണ്ടിയൊന്നും ആവശ്യമില്ല. മുരിങ്ങയില വഴലുമ്പോഴത്തേക്ക് അതിനുള്ള അരപ്പൂടി തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങയും ഒരു 5-6 കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം അതൊന്ന് ജസ്റ്റ് കവർ ചെയ്ത് നിന്നേച്ചാൽ മതി, ഒരുപാട് വെള്ളം വേണ്ട. മുരിങ്ങയില ഇവിടെ വഴന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലെ സൂപ്പർ ഫുഡ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിനകത്ത് ഓറഞ്ചിലുള്ളതിനേക്കാൾ വൈറ്റമിൻ സിയും പാലിലുള്ളതിനേക്കാൾ കാൽഷ്യവും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അയൺ ധാരാളം ഉള്ളതുകൊണ്ട് വിളർച്ചയ്ക്കും ഒക്കെ വളരെ നല്ലതാണ്. ഗർഭിണികൾക്കൊക്കെ ഇത് വളരെ നല്ലൊരു ഫുഡാണ്. ഇത് ഗ്യാസ്ട്രൈറ്റിസിനും അൾസറൈറ്റിസിനും എല്ലാം നല്ലതാണ്. അതുപോലെ വെയ്റ്റ് മാനേജ്മെൻറ്റിന് ഏറ്റവും നല്ലൊരു ഫുഡാണിത്. മുരിങ്ങയിലെല്ലാം വഴന്ന് റെഡിയായി. ഇനി അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൂടി ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് പോരായെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. എനിക്കിവിടെ ഉപ്പ് അല്പം കുറവായിരുന്നു, ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് കടുക് കൂടെ താളിച്ചൊഴിക്കാം. കടുക് വറുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പേ വെച്ചു. അത് ചൂടായി. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിവിടെ ഒരു വറ്റൽമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, 2 കൊച്ചുള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു തണ്ട് കരിയാപ്പില എടുത്തിട്ടുണ്ട്. ഇവയെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ആ ഉള്ളി ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഇതൊന്ന് മൂപ്പിക്കണം. ഇതിലേക്ക് വേണമെങ്കിൽ അല്പം തേങ്ങാപ്പീര കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ തേങ്ങാപ്പീര ചേർക്കുന്നില്ല. ഉള്ളിയൊക്കെ ഇവിടെ മൂത്തു, അത് ബ്രൗൺ നിറമായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ആ കറിയിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ കറി ഒന്ന് ചൂടാക്കിയെടുക്കണം. തീ ഓൺ ചെയ്ത് അതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാകുകയാകാവുള്ളൂ, തിളച്ചു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കറി തിളച്ചു പോകാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരാവി വരുന്ന പരുവം, അതാണ് കറക്റ്റ് പാകം. കറി ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ വളരെ സ്വാദിഷ്ടവും അതുപോലെ തന്നെ പോഷകസമ്പൂർണവുമായിട്ടുള്ള മുരിങ്ങയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് മറക്കാതെ എനാബിൾ ചെയ്യണം. താങ്ക് യു. ബൈ ബൈ.